നൂറു പ്രകാശ വർഷങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യ പാദങ്ങൾ മധ്യകാലത്തിന്റെ ഇരുട്ട് മാറി തുടങ്ങുന്നതേയുള്ളൂ. മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഒരുപാട് ദൂരങ്ങളുണ്ടായിരുന്ന കാലം. മഹാഗുരു നെയ്യാറ്റിലെ ശങ്കരൻ കയത്തിൽ മുങ്ങി നിവരുന്നതിനും ഒരു വർഷം മുമ്പ് ചങ്ങനാശ്ശേരിയിൽ ഒരു സ്ഥലമുണ്ടായിരുന്നു, വെടിക്കുന്ന്. പൊന്തയും കാടും നിറഞ്ഞ സ്ഥലം. ഇന്ന് വെടിക്കുന്ന് എന്ന പേരിൽ ഒരു സ്ഥലം തിരഞ്ഞാൽ ചങ്ങനാശ്ശേരിയിൽ കണ്ടുകിട്ടില്ല. നാട്ടുകാർ ഉപേക്ഷിച്ചു കളഞ്ഞ ആ സ്ഥലത്താണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ ഭൂപടത്തിലെ നിർണായകമായ SB കോളേജ് ഇന്ന് തലയെടുപ്പോടെ നിൽക്കുന്നത്. ഏതോ ചരിത്രകാലം ആ സ്ഥലത്തിന് ചാർത്തിക്കൊടുത്ത അവജ്ഞയുടെ നാമം കഴുകിക്കളഞ്ഞ് ജ്ഞാനക്കുന്നായി അത് മാറിയിരിക്കുന്നു. 1887 SB കോളേജ് എന്ന ആശയം ചാൾസ് ലെവീഞ്ഞ് മെത്രാന്റെ മനസ്സിൽ രൂപം കൊള്ളുന്നത്. ചാൾസ് ലെവീഞ്ഞ് എന്ന ഫ്രഞ്ച് മെത്രാന്റെ വരവ് മധ്യ തിരുവിതാംകൂറിന്റെ തലവര മാറ്റിമറിച്ചു. ഇരുളടഞ്ഞ കാലത്തിന് പ്രകാശമായി ചിലർ വരും. അവർ കത്തിച്ച വെളിച്ചത്തിനു വഴിയെ പിന്നെ ഒരു തലമുറ നടന്നു തുടങ്ങും. അങ്ങനെയായിരുന്നു പിന്നീടുള്ള ചരിത്രം. ലെവീഞ്ഞു പിതാവിന്റെ സ്വപ്നമായിരുന്നു ചങ്ങനാശ്ശേരിയിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം. ഇന്ന് SB കോളേജ് നിലനിൽക്കുന്ന സ്ഥലത്തെ കാടുകളും പൊന്തകളും തളിച്ച് കോളേജിന് തറക്കല്ലിട്ടു. തറക്കല്ല് പക്ഷേ മോക്ഷം കാത്തുകിടന്നത് പിന്നെയും 27 കൊല്ലങ്ങൾ. അവിടെ കാടും പടലും കയറി. ലക്ഷ്യം സാധിക്കാതിരുന്നതിന് കാരണം സാമ്പത്തിക പരാധീനതയായിരുന്നു. തന്റെ ദീർഘകാല അഭിലാഷം സാധിക്കാതെയാണ് ലെവീഞ്ഞു മെത്രാൻ പടിയിറങ്ങുന്നത്. പിന്നീട് വന്ന മാർ തോമസ് കുരിയാളശ്ശേരി പിതാവ് 27 വർഷങ്ങൾക്ക് ശേഷം ലെവീഞ്ഞു മെത്രാന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി. അപ്പോഴേക്കും ദേശീയതയും നവോത്ഥാന മൂല്യങ്ങളും മലയാള നാട്ടിൽ കൊടുങ്കാറ്റുകൾ വിതച്ചു കഴിഞ്ഞിരുന്നു. വിദ്യ സ്വാതന്ത്ര്യത്തിന്റെ താക്കോലാണെന്ന് സമൂഹം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. 1922 ഓഗസ്റ്റ് 19 125 വിദ്യാർത്ഥികളുമായി പാറപ്പള്ളിക്ക് സമീപമുള്ള ഇരുനില കെട്ടിടത്തിൽ കോളേജ് ആരംഭിക്കുമ്പോൾ പരിമിതികളായിരുന്നു ഏക മൂലധനം. പിന്നെ ഒന്നുമില്ലായ്മയിൽ നിന്ന് അത്ഭുതങ്ങൾ വിരിയിക്കാനുള്ള തന്റെ ഇടവും ആത്മവീര്യവുമുള്ള ഫാദർ മാത്യു പുരയ്ക്കൽ എന്ന വൈദികനും. ചങ്ങനാശ്ശേരി പാറയൽ പള്ളിയുടെ അങ്കണത്തിൽ 125 വിദ്യാർത്ഥികളുമായി തുടക്കം കുറിച്ച പ്രയാണം. 3000 വിദ്യാർത്ഥികളെ ഉൾക്കൊണ്ട് 18 ഡിപ്പാർട്ട്മെന്റുകളിലായി 19 UG പ്രോഗ്രാമുകളും 21 PG പ്രോഗ്രാമുകളും 3 MPhil പ്രോഗ്രാമുകളുമായി ചലനാത്മകമായി തുടരുന്നു. 10 ഡിപ്പാർട്ട്മെന്റുകളിൽ PhD പ്രോഗ്രാമുകൾ നടക്കുന്നു. 4 തവണയും നാക്കിന്റെ എ ഗ്രേഡ് അക്രഡിറ്റേഷൻ നേടിയ സെന്റ് ബെർക്മാൻസ് ഇന്ത്യയിലെ മികച്ച ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളെ പട്ടികപ്പെടുത്തുന്ന NIRF റാങ്ക് ലിസ്റ്റിൽ 2020 79 സ്ഥാനത്താണുള്ളത്. SB കോളേജിന്റെ യശസ്സിന് മാറ്റുകൂട്ടുന്ന മറ്റൊരു പ്രധാന കേന്ദ്രമാണ് 5 നിലകളിലായി സ്ഥാപിതമായിരിക്കുന്ന ലൈബ്രറി മന്ദിരം. 138,000 പുസ്തകങ്ങളുള്ള ബൃഹത്തായ ലൈബ്രറി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ലൈബ്രറികളിൽ ഒന്നാണ്. കൂടാതെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും വകുപ്പുതല ഗ്രന്ഥാലയങ്ങളുമുണ്ട്. ഈ കാലഘട്ടത്തിൽ പ്രചാരത്തിലായ ഡിജിറ്റൽ ലൈബ്രറി SBയിൽ സ്ഥാപിതമായിട്ട് 16 വർഷങ്ങൾ കഴിഞ്ഞു. 161 അംഗങ്ങളടങ്ങുന്ന ടീച്ചിംഗ് സ്റ്റാഫും 67 അംഗങ്ങളുള്ള നോൺ ടീച്ചിംഗ് സ്റ്റാഫും ഇന്ന് കോളേജിൽ പ്രവർത്തിക്കുന്നു. വിവിധ PG പ്രോഗ്രാമുകളിലെ 25 വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിന് അർഹരായത്. വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റ് ഉറപ്പുവരുത്താൻ സംഘടിപ്പിക്കുന്ന ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ഈ വർഷം 120 വിദ്യാർത്ഥികളാണ് EY, ഫെഡറൽ ബാങ്ക്, ഇസാവ്, സൗത്ത് ഇന്ത്യൻ ബാങ്ക്, വിപ്രോ, ഇൻഫോസിസ് തുടങ്ങിയ ഇന്ത്യയിലെ മികവുറ്റ സ്ഥാപനങ്ങളിൽ നിയമിതരായത്. നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശം. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും തലയെടുപ്പുള്ളവർ. പ്രേം നസീറിനെ പോലുള്ള അനേകം കലാകാരന്മാർ, മുട്ടത്തു വർക്കിയെ പോലുള്ള സാഹിത്യകാരന്മാർ, 2 മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, ഗവർണർമാർ, നിരവധി സംസ്ഥാന മന്ത്രിമാർ, പല സഭകളുടെയും സമുദായങ്ങളുടെയും അമരക്കാർ. അധ്യാപകരുടെ ഗണം പരിശോധിച്ചാൽ കുന്തളംപിള്ള സാർ തുടങ്ങി CS ഷെപ്പേഡ്, MB പോൾ, KV രാമചന്ദ്രപ്പയ്യെ പോലുള്ള അതിപ്രതിഭാശാലികൾ. ഉജ്ജ്വലമായിരുന്നു SBയുടെ 100 കൊല്ലത്തെ ചരിത്രം. SBയുടെ മുഖമുദ്ര നീണ്ട തലയെടുപ്പോടെ നിൽക്കുന്ന ടവർ തന്നെയാണ്. ആ തലയെടുപ്പ് കെട്ടിട നിർമ്മാണ വൈദഗ്ധ്യം മാത്രമല്ല, SB കോളേജ് ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ നെഞ്ചുറപ്പുകൂടിയാണ്. 100 കൊല്ലത്തെ ചരിത്രത്തിൽ പ്രവേശനത്തിന് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നോ നിയമനത്തിന് അധ്യാപകരുടെ കയ്യിൽ നിന്നോ മാനേജ്മെന്റ് ഒരിക്കൽ പോലും കോഴ വാങ്ങിയിട്ടില്ല. സംശുദ്ധിയുടെ ചരിത്രം കൂടിയാണ് ഈ 100 കൊല്ലത്തേത്. ഇന്ന് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉത്സാഹഭരിതവും ചലനാത്മകവുമായ അന്തരീക്ഷത്തിലേക്ക് പുതിയ ബിരുദ വിദ്യാർത്ഥികളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അറിവന്വേഷണത്തിലും അറിവുവിനിമയത്തിലും ശ്രദ്ധയൂന്നിയ ഒരു നൂറ്റാണ്ടിന്റെ പരിഭാഗമുണ്ട് സെന്റ് ബെർക്ക്മാൻസ് ഓട്ടോണമസ് കോളേജിന്. അതോടൊപ്പം അന്യോന്യമുള്ള ആദരവിലും പരിഗണനയിലുമൂന്നിയ ഉന്നത മാനുഷിക മൂല്യങ്ങളെ അത് ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്നു. ക്രിയാത്മകമായ ചിന്തകളുടെയും പ്രവർത്തനങ്ങളുടെയും ഈ കലാലയ അന്തരീക്ഷത്തിലേക്ക് സുസ്വാഗതം.